നമസ്തേം എഴുതി കഴിഞ്ഞാൽ കവിയുടെ മനസ്സ് വായനക്കാരനിലേക്ക് പരിവർത്തനപ്പെടേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ അമ്മണി അങ്കിൾ എന്ന എൻ്റെ ഈ കവിത എഴുതുമ്പോഴുള്ള എഴുത്തുമനസ്സല്ല ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ വായിക്കാനും വായിക്കുന്ന മനസ്സ് അതുകൊണ്ട് തന്നെ ഈ എഴുതിയ കവിതകളിൽ ഞാൻ ട്രാൻസ്ജെൻഡർ എന്ന പദത്തിൻ്റെ അർത്ഥം ഇവിടെ നിന്ന് തേടുന്നു ഭിന്നലൈംഗികതാണെന്നോ പിന്നെ ലൈംഗികത എന്നു ഒക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു വിവേചന ലിംഗവിവേചന ശീലത്തിനപ്പുറത്തേക്ക് ഒരുവനുള്ളിലെ ഒരുത്തി ഒരുത്തിക്കുള്ളിലെ ഒരുവൻ അത് എന്നുമുണ്ട് എല്ലാവരിലുമുണ്ട് ഏത് കാലത്തുമുണ്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് ഒരുപക്ഷെ ഒരു കാന്തിക ക്ഷേത്രത്തിലെ മാഗ്നറ്റിക് ഡെൻസിറ്റി അതുപോലെ ധ്രുവീകരിക്കപ്പെട്ടും ചിതറപ്പെട്ടുമൊക്കെ എല്ലാവരിലും നിൽക്കുന്ന ഒന്നാണ് ആണിൽ പെണ്ണ് പെണ്ണിൽ ആണ് എന്നുള്ളൊരവസ്ഥ അതിനപ്പുറത്തേക്ക് ഒരു ആടെ ആഭരണങ്ങളിലോ അവയവ പൊരുത്തത്തിലോ ഒന്നും അല്ലാതെ നോക്കേണ്ടത് എന്നുള്ളൊരു തോന്നൽ അമ്മിണി അങ്കിൾ എഴുതുമ്പോഴുണ്ടായിരുന്നില്ലെങ്കിൽ പോലും വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് ആ ഒരു തോന്നലിൽ നിന്നാണ് ഞാൻ അമ്മിണി അങ്കിൾ വായിക്കുന്നത് കവിതയുടെ പേര് അമ്മിണി അങ്കിൾ ഇപ്പോഴിപ്പോഴിടക്കിടെ വിളിക്കും അമ്മിണിക്കുട്ടി ഇപ്പോഴിപ്പോഴിടക്കിടെ വിളിക്കും അമ്മിണിക്കുട്ടി ചെറിയോളെന്നു വിളിപ്പേര് ചെറിയോൾ എന്നു വിളിപ്പേര വലിയോൾ എൻ്റെ കൂട്ടവൾ തൊടിയിൽ പുളിമാൻചൊട്ടിൽ പച്ചമേഞ്ഞൊരു പന്തലിൽ പൂമാലയണീച്ച് എൻ്റെ പെണ്ണെന്ന് എന്നെ വരിച്ചവൾ തൊടിയിൽ പുളിമാൻചൊട്ടിൽ പച്ചമേഞ്ഞൊരു പന്തലിൽ പൂമാലയണീച്ച് എൻ്റെ പെണ്ണെന്ന് എന്നെ വരിച്ചവൾ ഗോട്ടി ഉന്നം പിഴയ്ക്കാതെ മുഷ്ടിമേലെറ്റി നോവിച്ചോൾ കുട്ടിയെ കോലിലാടിച്ചോൾ നാട്ടനൂഴിച്ചു തോൽപ്പിച്ചോൾ കല്ലുകൊത്തും പെരുക്കത്തിൽ കടം കെറ്റി മുടിച്ചവൾ ഏറുപന്തേറുകൊള്ളിച്ചു മാറും മെയ്യും മുറിച്ചവൾ ഗോട്ടിയം പിഴയ്ക്കാതെ മുഷ്ടിമേലെത്തി നോവിച്ചോൾ കുട്ടിയെ കോലിലാടിച്ചോൾ നാട്ടനൂഴിച്ചു തോൽപ്പിച്ചോൾ കല്ലുകൊത്തും പെരുക്കത്തിൽ കടം കയറ്റി മുടിച്ചവൾ ഏറു കൊള്ളിച്ചു മാറും മെയ്യും മുറിച്ചവൾ നീന്തുതോട്ടിന്റെ വേലിക്കൽ നീങ്ങും നിഴലിരുട്ടിനെ തെറിതേകി നനച്ചിട്ടു തുണക്കിയോൾ അവളാണ് എൻ്റെ അമ്മിണി നിഴൽ പോൽ കൂട്ടിയിരുന്നവൾ ചെറിയോൾ എന്നു പേരെന്നാൽ വലിയോൾ നിഴലന്നു ഞാൻ നീന്തുതോട്ടിൻ്റെ വേലിക്കൽ നീങ്ങും നിഴലിരുട്ടിനെ തെറി തേകി നനച്ചിട്ട് പൊരിവയിലുണക്കിയോൾ അവളാണ് എൻ്റെ അമ്മിണി നിഴൽ പോൽ കൂട്ടിയിരുന്നവൾ ചെറിയോൾ എന്നു പേരെന്നാൽ വലിയോൾ നിഴലന്നു ഞാൻ കരിമ്പടം വെള്ള കത്തും വിളക്കു സാക്ഷി അന്ന് എൻ്റെ തിരണ്ട നെറ്റി ചുമ്പിക്കേ കണ്ണിറച്ചവൾ അമ്മിനി കരിമ്പടം വെള്ള കത്തും വിളക്കു സാക്ഷി അന്നെന്റെ തിരണ്ട നെറ്റി വായ കാണേണ്ട കണ്ണിറച്ചവളമ്മി വായനോക്കികൾ കാണേണ്ടിയർക്കേണ്ടെന്ന് ചുമന്നു ഗ്രന്ഥമമ്മിണി മോതിരം കൊണ്ടു നാവിൻമേൽ കൈവിഷം പെണ്ണിന് മോതിരം കൊണ്ടു നാവിന്മേൽ കൈവിഷം പെണ്ണിന് എന്നെന്റെ കവിത പേജിൽ മുഖം പൂട്ടിയതമ്മിണി പരീക്ഷക്കുറക്കൊഴിഞ്ഞു പാഠം നോക്കി മടുക്കവേ പരീക്ഷക്കുറക്കൊഴിഞ്ഞു പാഠം നോക്കി മടുക്കവേ രാമുറ്റത്ത് നിലാവത്തു ചേർത്തിരുത്തിയതമ്മിണി മുടിയിൽ ജടയാണാകെ കോതിത്തന്നവളമ്മിണി നിറമൊത്തില്ല പൊട്ടെന്നു കുത്തിത്തന്നവളമ്മിണി മുടിൽ ജടയാണാകെ കോതി തന്നവൾ അമ്മിണി നിറമൊട്ടില്ല പൊട്ടെന്നു കുത്തി തന്നവൾ അമ്മിണി തണുത്ത വിരലിൻ തുമ്പാൽ തലോടി എന്നെ അമ്മിണി നടത്തി ഉമ്മറത്തേക്കു കൈപിടിച്ചു നയിച്ചവൾ അവൾ അമ്മിണി അന്നെന്നെ അങ്ങുവെച്ചു മറന്നവൾ അവൾ അമ്മിണി അന്നെന്നെ അങ്ങു വെച്ചു മറന്നവൾ ഫോൺ ഫോൺ കോൾ കോൾ ഏതോ അമ്മിണി എന്ന് പിന്നിൽ പിന്നിൽ പുഞ്ചിരി പുഞ്ചിരി ആരാ ബോയ് ഇനി ചൊല്ലുന്നത് ശ്രീ എസ് ജോസഫ്